പറയാറുണ്ട്, അതാരാണെന്ന്. നിനക്ക് പറയാമായിരുന്നില്ലേ അത് വഞ്ചിക്കപ്പെട്ടൊരു പഴയ കാമുകനാണെന്ന്? ഒന്നിച്ചു പഠിച്ചത് 1-ാം ക്ലാസ് മുതൽ. ഏതോ അറിയാഷ്ടത്തിന്മേൽ തൊട്ടുരുമി നടന്നത് 5-ാം ക്ലാസ് മുതൽ. പിന്നെ 7-ാം ക്ലാസ് മുതലാ പ്രണയത്തിന്റെ ആദ്യാക്ഷരം കുറിച്ചത്. 10-ൽ പൂത്തു. പിന്നെ കൂട്ടുള്ളവരും കൂട്ടുകാരും പഠിപ്പിച്ച അധ്യാപകരും പറഞ്ഞു അവരേതോ പ്രണയത്തിന്റെ കൊടുമുടിയിലാണെന്ന്. ആ ഓർമ്മകൾക്കും ഒരു സുഖം. കാലങ്ങളായി കാണാത്തവളെ കണ്ടുമുട്ടിയപ്പോൾ ഓർക്കാനും പറയാനും ഇതല്ലാണ്ട് വേറെന്താ? നോ കോംപ്രമൈസ്. 10 കഴിഞ്ഞ് 12-ാം ക്ലാസ്സിൽ ഇരുത്തം, അതും ഒരു ക്ലാസ്സിൽ 2 ബെഞ്ചിൽ. അപ്പോഴും നമ്മൾക്ക് ഒറ്റ മനസ്സായിരുന്നു, ഒറ്റ ശ്വാസമായിരുന്നു. അന്നാരെങ്കിലും എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ നീ ചാടി വീഴും. മറിച്ചാണെങ്കിൽ ഞാനും. അങ്ങനെ ആർക്കും വേർപെടുത്താൻ പറ്റാത്ത ഒരു സയാമീസ് ഇരട്ടകളായിരുന്നു നമ്മൾ. ഞാനതൊക്കെ എന്നെ മറന്നു കഴിഞ്ഞു. എങ്കിലോർത്തോ, +2 കഴിഞ്ഞ് ഞാൻ ഡിഗ്രി സൈക്കോളജി, നീ സുവോളജി, പിന്നെ MSc. അപ്പോഴും പരസ്പരം കാണാത്ത ദിവസങ്ങളിൽ അറിയാത്ത കാര്യങ്ങളിൽ വീട്ടുകാർ എതിർത്തിട്ടും നമ്മൾ പുല്ലുപോലെ നിന്നു. ഏത് നിമിഷവും ഒരു ഒളിച്ചോട്ടത്തിന് തയ്യാറായി, ഒരു മാരത്തോൺ വഴിയും തേടി. എനിക്കൊന്നും അറിയില്ല. നീ അറിയാതെ നിന്റെ കല്യാണം പിന്നെ ആര് നടത്തി? നിന്റെ തന്തയോ? അമേരിക്കയിൽ നിന്ന് ലീവിന് വന്നൊരു കുടുംബ ബന്ധുവിനോടൊപ്പം എന്റെ അച്ഛൻ, അമ്മ, നാട്ടിലെ മുഴുവൻ ബന്ധുക്കളും എല്ലാവരും ചേർത്ത് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. നിന്റെ പൂർണ്ണ സമ്മതത്തോടെ? അല്ല. ആണെങ്കിലും അല്ലെങ്കിലും അമ്മ ഞാൻ കരുതി വെച്ചിട്ടുണ്ടടി. നിന്നെ കുത്തിക്കൊല്ലാൻ ഒരു കഠാര. പ്രതികാരത്തിന്റെ അഗ്നിയെ വിഴുങ്ങുന്നത് പോലെ നിന്നത് കൊണ്ട് കരുതി വെച്ചടി നിന്റെ കഴുത്തരിക്കാൻ ഒരു വാളും. അന്ന് പ്രതികാരം മറക്കാത്ത മനസ്സുമായി ഓടി നടന്ന എന്റെ കൺമുമ്പിൽ എങ്ങാനും നിന്നെ കെട്ടിയിരുന്നെങ്കിൽ കെട്ടിപ്പിടിച്ചും കെട്ടിവലിച്ചും നിന്നെ ഏതെങ്കിലും തൂണിൽ കെട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുമായിരുന്നു ഞാൻ. പ്രതികാരം കിട്ടടങ്ങാത്തിടത്തോളം കാലം ഇനിയും ഞാൻ എന്തും ചെയ്യും. അരുത്. എന്തിനും ഒരു സമയമുണ്ട്, കാലമുണ്ട്. സമചിത്തതയും ശാന്തതയും കൈവരേണ്ട ഒരു നേരമുണ്ട്. മനസ്സിലായില്ല? എനിക്കൊരു ഭർത്താവും 4 നൂറ്റാണ്ട് പ്രായം പിന്നിടുന്ന ഒരു മകനുമുണ്ട്. നിങ്ങൾക്കും ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടാകുമല്ലോ. ആരുമില്ല, ആരും. എന്നെ ചതിച്ചെറിഞ്ഞൊരു പെണ്ണിന്റെ ചിലയ്ക്കുമേൽ മറ്റൊരു പെണ്ണിനെ പ്രതിഷ്ഠിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. അല്ലെങ്കിൽ തന്നെ ഒരു സ്നേഹത്തിന് മേൽ മറ്റൊരു സ്നേഹം സ്ഥാപിക്കാൻ ഞാനൊരു പുരുഷനായിരുന്നു. നിന്നെ കെട്ടാൻ ഞാനൊരു സുന്ദരനോ, എനിക്ക് പ്രിയപ്പെട്ടവളാകാൻ നീ ഒരു സൗന്ദര്യധാമമോ ആയിരുന്നില്ല. എന്നിട്ടും മനസ്സോട് ചേർന്നത് കൊണ്ട് മാത്രം നീ എനിക്ക് പ്രിയപ്പെട്ടവളും ഞാൻ നിനക്ക് പ്രിയപ്പെട്ടവനുമായി. ആ എന്നെ ചതിച്ച എന്റെ കാമുകയായിരുന്നു നിന്നെ ഞാൻ വെറുതെ വിടില്ലടി.